Hallelujah. Hallelujah. Praise the Lord. Praise the Lord. Shalom world in the Yella Prashagarkum. Yes, Christopher, the Albuda Namatil, Krivayum, Samadhanu. Grace and peace in the mighty name of Lord Jesus to all the viewers of Shalom World. In the Namal Chindikinada, Nidiman, Panabola, Tarakim, and the Nekurchana. Today, our subject is a righteous shall prosper like a palm tree. Sangirtana Pusagam, 92nd Adhyayam, 13th Tirulekitham. Psalms 92, verse 13 goes like this. The righteous flourish like the palm tree and grow like a cedar in Lebanon. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ പാപം ഉപേക്ഷിച്ച് ദൈവത്തിലേക്ക് തിരിയുന്നത് വലിയ ഉയർച്ച കൊണ്ടുവരും. When you reject sin and turn to God, he will bring prosperity and wealth in your life. ഈ നിമിഷങ്ങളിൽ നമുക്ക് എഴുന്നേറ്റ് നിന്ന് വിശ്വാസത്തോടെ ദൈവത്തെ ആരാധിക്കാം. At this time, can we all stand up together and with a great expectant faith, can we worship our Lord? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നിമിഷങ്ങളിൽ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ ആത്മാർത്ഥമായി പങ്കുചേരുക. With a great faith, with an open heart, would you please involve in this prayer ministry now? ഒരു പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഇങ്ങനത്തെ ഒരു ശുശ്രൂഷയിൽ പങ്കുചേരുന്നത്. It may be a new experience, the first time you're involving in a prayer like this. ദൈവത്തെ പരീക്ഷിക്കുന്നവനെ പോലെ നിൽക്കാതെ വിശ്വാസത്തിന്റെ ആ മനസ്സും തുറന്ന് ആത്മാർത്ഥം ഒന്ന് എളിമപ്പെടുക. കർത്താവ് അനുഗ്രഹിക്കും. Please don't be indifferent. Involve with our prayer and get involved. God will bless you indeed. കരങ്ങൾ തുറന്നു പിടിച്ച് കർത്താവിനെ ആരാധിക്കാം. With your hands open. Glory, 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 glory. Join me. Oh Jesus. Stand up. We love you. We praise you. We adore you. We thank you. Hallelujah. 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 We sing. Hallelujah. Hallelujah. Lord Jesus. Hallelujah. Look upon your children. When I am surrounded, you like carries me. Make me down. Hallelujah. Make me joy. Oh, hallelujah. Freedom. Freedom. Hallelujah. Freedom. Liberation. Freedom makes me see. Release of hallelujah. Hallelujah. All those who are oppressed. No, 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 no. Hallelujah. All those who are How you tell me love me. Hallelujah. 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 Let the hallelujah. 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 Hallelujah, mighty name of Jesus. Hallelujah, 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 hallelujah. Jesus, we love you, Jesus. Love you, Jesus. We adore you, Jesus. Worship you, Jesus. In praise your mighty name. Amen. In your mighty name, let all sick people be healed. Amen. Hallelujah. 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 Praise the Lord. Praise the Lord. സ്വസ്ഥാനങ്ങളിലേക്ക് ഇരുന്ന് ദൈവവചനം നമുക്ക് ശ്രവിക്കാം. Let's sit down and listen to the word of God in a very attentive way. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് സങ്കീർത്തന പുസ്തകം 92:13 വചനം. The word for meditation today is Psalm 92 verse 13. The righteous flourish like a palm tree and grow like a cedar in Lebanon. ദൈവത്തിന്റെ സന്നിധിയിലേക്ക് പിന്തിരിഞ്ഞ് പാപം ഉപേക്ഷിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുമെന്ന് ദൈവവചനം പഠിപ്പിക്കുകയാണ്. The word of God teaches us that when someone rejects sin and turns to Lord for holiness, there will be a spiritual height, there will be a material height in a person's life. എന്റെ ശുശ്രൂഷയുടെ ആദ്യ കാലഘട്ടങ്ങളിൽ മിഡിൽ ഈസ്റ്റിൽ ഒരു കൺവെൻഷൻ പോവുകയുണ്ടായി. Well, I was
giving a retreat in the Middle East in the beginning of my ministry. ആ കൺവെൻഷന്റെ ദിവസങ്ങളിൽ എല്ലാ ദിവസവും ഞാൻ ശ്രദ്ധിച്ചു. അത് കൺവെൻഷൻ രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെയാണ് അവിടുത്തെ കൺവെൻഷൻ. The convention was from 8 a.m. to 8 p.m. every day. ഞാൻ എല്ലാ ദിവസവും ശ്രദ്ധിച്ചു. ഒരു ജെന്റിൽമാൻ രാവിലെ നേരത്തെ മറ്റുള്ളവർ വരുന്നതിന് മുമ്പ് തന്നെ വരും, ഏറ്റവും ഫ്രണ്ടിലെ സീറ്റ് പിടിക്കും, രാത്രി എല്ലാവരും പോയി ലാസ്റ്റ് ആണ് ആ മനുഷ്യൻ വീട്ടിലേക്ക് പോകുന്നത്. I noticed one gentleman, he comes an hour before the service at 7 o'clock and he will be there till the last person leaves. ഒരു ദിവസം വികാരിച്ചൻ പറഞ്ഞു, ഇന്ന് രാത്രി ഭക്ഷണം ആ ജെന്റിൽമാന്റെ വീട്ടിലാണ്. Well, then the vicar of that place told me that we are going to have a dinner at this gentleman's house. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞപ്പോൾ രാത്രിക്ക് ആ ജെന്റിൽമാൻ വലിയ ഒരു വാഹനവുമായി പള്ളിയിലേക്ക് വന്നു. Well, he came with a big vehicle to take us to his home. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അത്രയും വലിയൊരു കാർ ഞാൻ കാണുന്നത്. This is the first time I've been in such a big luxurious car. അത്രയും വില കൂടിയ ഏറ്റവും ടോപ്പ് കാറുമായിട്ടാണ് അദ്ദേഹം ഞങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വന്നിരിക്കുന്നത്. That is one of the highest luxurious top level car that I've never seen before. ആ കാറിൽ ഞങ്ങൾ വീട്ടിലേക്ക് യാത്ര ചെയ്ത് വീട്ടിലെത്തിച്ചേർന്നു. Well, we reached his house. അപ്പോൾ അവിടെ വേറെ വില കൂടിയ പല കാറുകൾ കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. Well, then I noticed a lot of cars that I never seen in his house. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ചേട്ടാ ആ കാർ അത് ആരുടെയാണെന്ന് ചോദിച്ചു. Well, I asked him, whose is all these cars? അപ്പോൾ അദ്ദേഹം പറയാണ്, അത് ഞാൻ ജോലിക്ക് പോകാൻ ഉപയോഗിക്കുന്ന കാറാണ്, ഇത് സൺഡേയിൽ പള്ളിയിലേക്ക് പോകാൻ ആത്മീയ കാര്യങ്ങൾ ഉപയോഗിക്കുന്ന കാറാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അവിടെ കിടക്കുന്ന വിലയോടെ മറ്റു കാറുകൾ, ചിലത് ജോലിക്ക് പോകാനുള്ളത്, വേറെ ചിലർ മാർക്കറ്റിൽ പോകാനുള്ളത്, കുറച്ച് പേർ സർവൻസ് ഉപയോഗിക്കുന്ന കാറുകൾ, അങ്ങനെ വില കൂടിയ കാറുകളാണെങ്കിലും പല വെറൈറ്റി മാറ്റി മാറ്റി ഇട്ടിരിക്കുകയാണ്. Well, then he's explaining to me, this is the car for my spiritual needs, going to church on Sunday. The other car is to go to work. And then another one is to go to shopping and so forth, and then some cars for my servants to drive, but all of them are very expensive cars. Nan astonished, nan wonder adichu, nan chodichu, cheta ഇതിൻ്റെയൊക്കെ വരുമാനം എവിടുന്ന, വല്ല കള്ളക്കടത്തോ വല്ല ബ്ലാക്ക് എന്തെങ്കിലും വല്ല അന്ധകാര വഴികൾ വല്ല ഉണ്ടോ ഞാൻ ചോദിച്ചു. I was curious and I asked him, are you into some kind of a smuggling business to make all this money? I was making sure he's not doing anything wrong. ഉടനെ ആ ചേട്ടൻ എൻ്റെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, അച്ഛാ ഞാനൊരു പാവപ്പെട്ട മനുഷ്യനായിരുന്നു. Well, then he was responding to me saying, Father, I started my life as a poor man. വർഷങ്ങൾക്ക് മുമ്പ് ഒരു അൺസ്കിൽഡ് ലേബറായിട്ട് ഈ മിഡിൽ ഈസ്റ്റിൽ എത്തിച്ചേർന്നതാണ്. Well, I came to Middle East as an unskilled laborer many years ago, Father. അദ്ദേഹത്തിനെ പ്രത്യേകിച്ച് ഒരു ക്വാളിഫിക്കേഷനും ഇല്ല. Well, he was never qualified in any special way. ഒരു സർട്ടിഫിക്കറ്റുകളും ഇല്ലാത്ത മനുഷ്യൻ. I have no education or certificate. അപ്പൊ ഞാൻ ചോദിച്ചു, പിന്നെ എങ്ങനെ ഈ കണ്ട ഈ വലിയ സമ്പത്തെല്ലാം എങ്ങനെ ഉണ്ടായി? Well, then how did you come that rich? അദ്ദേഹം പറയുകയാണ്, വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരു ധ്യാനം ഞങ്ങളുടെ പള്ളിയിൽ നടന്നു. Well, he was telling me, years ago there was a retreat in my parish. അന്നു ആ ധ്യാനത്തിന് വന്ന അച്ഛൻ വളരെ ശക്തമായി പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ പാപം ഉപേക്ഷിക്കണം, പാപം ഉപേക്ഷിച്ച് ദൈവത്തിലേക്ക് പിന്തിരിയണം. Well, the retreat speaker was a priest. He insisted that I should give the evil way of living and making money and then come towards God and holiness. അന്നു എൻ്റെ ജോലി ഒരു ചെറിയ പെട്ടിക്കടയായിരുന്നു. At that time I had a small little mobile store that I had, which was a convenience store selling small goods. അതിനകത്തുള്ളത് കുറച്ച് സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉണ്ട്, ബീഡി, സിസറ്, കഞ്ചാവ്, അങ്ങനെയുള്ള ലഹരി വസ്തുക്കൾ, അങ്ങനെയുള്ള ഈ ചീപ്പായിട്ട് വിൽക്കുന്ന സാധനങ്ങളായിരുന്നു ആ സ്റ്റോറിൽ, ആ ഷോപ്പിൽ ഉണ്ടായിരുന്നത്. Well, small little goodies, drinks and cigarettes and tobaccos and things like that I used to sell for a living. അപ്പോൾ ധ്യാനം പ്രസംഗിച്ച അച്ഛൻ പറഞ്ഞു, നിങ്ങൾ പുകവലിക്കുന്നില്ലെങ്കിലും നിങ്ങൾ ടുബാക്കോ ഉപയോഗിക്കുന്നില്ലെങ്കിലും നിങ്ങൾ ടുബാക്കോ വിറ്റാൽ അത് പാപമാണ്, അത് നിങ്ങളുടെ കുടുംബത്തിന് തടസ്സം, അനുഗ്രഹത്തിന് തടസ്സമാണ്. The priest said in the retreat that day, even though I don't smoke, when I sell cigarettes and tobacco and all these things, it would be a blockage in bringing blessing to my family. Hallelujah. Hallelujah. അദ്ദേഹം വന്ന് രാത്രി ഒരു തീരുമാനമെടുത്തു, എൻ്റെ ദൈവത്തിൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു പാപവും ഞാൻ ചെയ്യുകയില്ല. Well, I made a decision. I was obedient and I said, I don't want to do anything will hurt my Lord's heart or stop anything to bring blessing to my family. അദ്ദേഹത്തിൻ്റെ മേൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു. But the Holy Spirit worked in his life. അദ്ദേഹത്തിൻ്റെ പാപവഴികൾ അദ്ദേഹം ഉപേക്ഷിച്ചു. Well, he stopped selling those. അദ്ദേഹത്തിൻ്റെ ചീത്ത കൂട്ടുകെട്ടുകൾ അദ്ദേഹം ഉപേക്ഷിച്ചു. I stopped even hanging out with people. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ആ പെട്ടിക്കടയിൽ ഉണ്ടായിരുന്ന
പാപകരമായ സർവ വസ്തുക്കളും എടുത്ത് കത്തിച്ച് കളഞ്ഞു. Well, he took all the cigarettes and other things that was in he burned it all up. ധ്യാനം കഴിഞ്ഞ് രണ്ടാഴ്ച തേകേണ്ടി വന്നില്ല, ആ ഷോപ്പ് അടച്ചു പൂട്ടി. Well, within 2 weeks of that he closed it all up because it was a total loss. കാരണം വേറെ പഴവും വെള്ളവും കുടിക്കാൻ മാത്രമായിട്ട് ആരും വരുന്നില്ല. എല്ലാവരും വരുമ്പോൾ പാൻപരാഗുണ്ടോ, സിസറുണ്ടോ, ടുബാക്കോ ഉണ്ടോ, ലഹരി വസ്തുക്കളുണ്ടോ, ഇതാണ് ചോദിക്കുന്നത്. Well, they were all coming to buy drugs and medicine and tobacco. Well, no one came to buy fruits or drinks, so he lost his business completely. അങ്ങനെ അദ്ദേഹം രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വരുമാനം ഇല്ലാത്തവനായി വീട്ടിലിരിക്കാൻ തുടങ്ങി. But he lost everything, came back home with nothing in his hand. ആ സമയത്തെല്ലാം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇങ്ങനെ നിരാശ ചിന്തകൾ വന്നു. ഈ ധ്യാനം കൂടിയിട്ട് ഞാൻ ഇത് ഉപേക്ഷിച്ചത് മണ്ടതരായി പോയി, കുടുംബം നിന്ന് ജീവിച്ചിട്ട് വേണ്ടേ ബാക്കി വിശുദ്ധ പുണ്യം നോക്കാനായിട്ട്, ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. Well, I lost the only income, then he began to think himself, "Whoa, what did I do? I have no income." That's where he was at. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് അദ്ദേഹത്തെ നിർബന്ധിച്ചു ഇനി ഒരിക്കലും പാപത്തിലേക്ക് തിരിയത്, ഉപേക്ഷിച്ചത് തന്നെ ഉറച്ചു നിൽക്കാൻ പരിശുദ്ധാത്മാവ് ശക്തി കൊടുത്തു. Well, the Holy Spirit convinced him to remain in his decision and no longer to follow the sinful way. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മാസം അദ്ദേഹം കടിച്ചു പിടിച്ച് കഷ്ടിച്ച് അങ്ങോട്ട് കഴിഞ്ഞുകൂടി. But one month he barely survived. പക്ഷേ ദൈവം ഇടപെട്ടു. But then God intervened. അദ്ദേഹത്തിന്റെ സ്പോൺസർ അറബിക്ക് തോന്നുകയാണ്, അയ്യോ ഈ മനുഷ്യൻ പാപം, അദ്ദേഹത്തോട് ചോദിച്ചു നിനക്ക് വരുമാനം ഒന്നും ഇല്ലേ. Well, his sponsor, who was an Arabic, he called him up and said, what kind of income do you have? He felt pity. അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ ദൈവത്തെ വേദനിപ്പിച്ച് പാപകരമായ ഒരു വരുമാന മാർഗ്ഗവും എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ പാപമുള്ളെല്ലാം ഉപേക്ഷിച്ചു എന്ന് ആ സ്പോൺസർ അറബിയോട് പറഞ്ഞു. Well, he told the sponsor, the Arabic gentleman, that he is going to remain in his decision and no longer going to hurt God and in his lifestyle. അപ്പോൾ ആ സ്പോൺസർ അറബി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്ത്, എനിക്ക് വലിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെ വല്ല സാധനങ്ങൾ പൊതിഞ്ഞു കൊടുക്കാനോ ഗേറ്റ് കീപ്പറായിട്ട് എന്തെങ്കിലും ഒരു ചെറിയ ജോലി ആ സൂപ്പർ മാർക്കറ്റിൽ വന്ന് നിന്നോളാൻ അവന് നിർദ്ദേശം കൊടുത്തു. Well, that Arabic person told him to come to his supermarket and get a job to work in his store. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ മനുഷ്യൻ ആ സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് ഈ അറബീനെ സ്നേഹിച്ച് എല്ലാം നന്നായി ചെയ്യാൻ തുടങ്ങി. അവിടെ നിന്ന് പ്രാർത്ഥിക്കാനും വിശുദ്ധ ജീവിതം നയിക്കാനും തുടങ്ങി. Well, he began to work in the store along with prayer and start helping in the store. ഈ അറബിക്ക് ഈ മനുഷ്യനെ കാണുമ്പോഴെല്ലാം മനസ്സുകൊണ്ട് സന്തോഷം തോന്നുക. This his boss started liking him and he began to consider him highly favored. ഒരു വർഷം പോലും തികയേണ്ടി വന്നില്ല, ആ അറബി ഈ മനുഷ്യനെ ആ സൂപ്പർ മാർക്കറ്റിന്റെ മാനേജർ ആയിട്ട് കാഷ്യറിന്റെ ആ കൗണ്ടറിൽ അദ്ദേഹത്തെ ഇരുത്തി. Well, within a year he gave him a position as a manager to run the whole store and gave him that position. High salary അദ്ദേഹത്തിന് കൊടുത്തു. He also gave him a good salary. അദ്ദേഹം ആ പൊസിഷനിൽ എത്തിയപ്പോൾ തൊട്ട് ആ സൂപ്പർ മാർക്കറ്റ് വളരെ അത്ഭുതകരമായി വളരാൻ തുടങ്ങി. Well, right from that time the business started taking off. ആ അറബിയുടെ സൂപ്പർ മാർക്കറ്റ് 1, 2, 3 പട്ടണത്തിൽ പല സൂപ്പർ മാർക്കറ്റുകളും അറബിക്കുണ്ടായി. Well, it slowly began to grow into the other cities also. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ വലിയ വളർച്ച വന്ന് ഒരു 1-2 വർഷം കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യന് തോന്നുകയാണ്, എനിക്ക് സ്വന്തം ഒരു സൂപ്പർ മാർക്കറ്റ് ഇവിടെ ഇടാൻ സാധിക്കുകയാണെങ്കിൽ അത് വലിയ ദൈവാനുഗ്രഹമായിരിക്കും. Well, after a few years there is a thought came to his mind that he should have one of the supermarket for himself. അറബിയോട് പറഞ്ഞപ്പോൾ അറബി എല്ലാ സൗകര്യം ചെയ്തു കൊടുത്തു, അറബി അതിനോട് ലോൺ എല്ലാം ശരിയാക്കി കൊടുത്തു. അങ്ങനെ ആ ടൗണിൽ മറ്റൊരു ഭാഗത്ത് ഈ മനുഷ്യനും സ്വന്തമായി ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടാകാൻ അറബി എല്ലാ സൗകര്യം ചെയ്തു കൊടുത്തു. His boss helped him to have a store for himself by arranging all the loans and mortgage and everything. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ബോസിന്റെ സൂപ്പർ മാർക്കറ്റും ഈ മനുഷ്യന്റെ 2 സൂപ്പർ മാർക്കറ്റുകളും വളരെ പെട്ടെന്ന് ഫ്ലറിഷ് ചെയ്യാൻ തുടങ്ങി. Well, both supermarket, his bosses and his began to really develop well. അദ്ദേഹം നാട്ടിൽ നിന്ന് 100 കണക്കിന് മനുഷ്യരെ വിസ കൊടുത്ത് ആ രാജ്യത്തേക്ക് കൊണ്ടുപോയി എംപ്ലോയ് ചെയ്യാൻ തുടങ്ങി. Well, he started bringing hundreds of people from hometown to work in his store. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ അന്ന് ആ മനുഷ്യനെ കണ്ടുമുട്ടുമ്പോൾ അദ്ദേഹത്തിന് സൂപ്പർ മാർക്കറ്റ് മാത്രമല്ല, ആ പ്രദേശത്തെ എയർപോർട്ട് പോലും, ആ എയർപോർട്ട് എന്തൊരു കാര്യം ചെയ്യണമെങ്കിൽ ഗവൺമെൻറ് ഈ മനുഷ്യനോടുള്ള ആലോചന ചോദിച്ച് ചെയ്യുന്ന വിധം ആ മനുഷ്യൻ അത്രയും വലിയൊരു ധനാഢ്യനായി ആ പട്ടണത്തിൽ മാറിക്കഴിഞ്ഞിരുന്നു. But by the time I was meeting him, he had become a very influential person
that even government consulted him for any major decisions. He became that influence. Praise the Lord. Hallelujah. അപ്പോൾ ഈ മനുഷ്യൻ ധ്യാനത്തിന് ആ ദിവസങ്ങളിൽ ഏറ്റവും ഫ്രണ്ടി വന്നിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരുപാട് ബിസിനസ് ശൃംഖലകളൊക്കെ ഉള്ള മനുഷ്യനാണ്, ഒരുപാട് ഗവൺമെൻറ് കണക്ഷൻസ് ഉള്ള മനുഷ്യനാണ്, പല വലിയ ഫേംസ് ഉള്ള മനുഷ്യനാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ ഈ ധ്യാനത്തിന് ഇവിടെ വന്നിരിക്കുന്ന സമയത്ത് ഈ ഇതെല്ലാം മറ്റ് പണിക്കാരെല്ലാം പറ്റിച്ചുകൊണ്ട് പോകില്ലേ, ഇത് ബിസിനസ്സിന് ക്ഷീണം വരില്ലേ എന്ന് ഞാൻ ചോദിച്ചു. Well, I asked him, being such a busy man, how could you afford to sit in this retreat from morning till night? Aren't you worried that someone will be cheating at your store? അദ്ദേഹം പറയുകയാണ്, ഞാനല്ലാച്ച എൻ്റെ ദൈവമാണ് എന്നെ ഇവിടെ വളർത്തിയത്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു അൺസ്കിൽഡ് ലേബറായിട്ട് തൂമ്പ കളയ്ക്കാൻ വേണ്ടി ഞാൻ ഈ രാജ്യത്തേക്ക് വന്നതാ, ദൈവമാണ് എന്നെ ഉയർത്തിയത്. Well, Father, I came to this country long ago to become a laborer. It is not my effort that gave me the growth. It is God's blessing, Father. അതിന്റെ തുടക്കം ഒരു ധ്യാനം കൂടിയതാ. ഇതേപോലെ ഒരു വചനം, ഒരു ധ്യാനത്തിൽ വചനം കേട്ടത് എന്റെ പാപം ഉപേക്ഷിക്കാൻ എന്നെ ശക്തിപ്പെടുത്തി. അങ്ങനെ ഞാൻ രക്ഷ പ്രാപിച്ചത്. Well, my starting was a retreat. Well, the Father, a priest told me to make a decision and I stood with it. That's how I grow. സങ്കീർത്തന പുസ്തകം 37 അധ്യായം 27 തിരുലേഖനം. Psalm 37 verse 27. Depart from evil and do good, so shall you abide forever. Psalms chapter 37 verse 23. The steps of the man are from the Lord, and he establishes him in whose way he delights. To praise you, lift our hearts and sing, Lord. We are here to give you, come to mind, the best that we can bring, hear me, Jesus. And it is our love from our heart, everything within is God. Abba Father, help us now to give you pleasure and delight. And will that sing, I love you, Lord. Heart and mind and will that sing, I love you, Lord. Jesus. Heart and mind and will that sing, I love you, Lord. Hallelujah. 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 പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, my dear brothers and sisters, സാധിക്കുന്ന എല്ലാവരും ഈശോയുടെ മുമ്പിൽ മുട്ടുമേൽ നിന്ന് ഈ സമയം പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. If possible, kneel down with us and pray and join us in this session. ഒരു ദേവാലയത്തിൽ ആരാധന സർവീസിൽ പങ്കെടുക്കുമ്പോൾ എപ്രകാരം ഭക്തി തീഷ്ണതയോടെ പങ്കെടുക്കുന്നുവോ അതുപോലെ ഭക്തി തീഷ്ണതയോടെ ഈശോയുടെ മുമ്പിൽ ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കുക. As if you were attending the adoration in a church with the same reverence and with the expectant faith. ഏതാനും നിമിഷങ്ങൾ മാത്രമുള്ള ഒരു ചെറിയ ആശീർവാദ ശുശ്രൂഷയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. There's going to be a worship and a benediction. It's only for a few minutes. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ തരത്തിലുള്ള ദുഃഖ ഭാരങ്ങളിലേക്കും കർത്താവിന്റെ അത്ഭുതകരമായ ഇടപെടലുകൾ ഉണ്ടാകുക തന്നെ ചെയ്യും. There's going to be a mighty and miraculous intervention into every areas and lacks of your house right now. എത്രമാത്രം തീവ്രമായും തീഷ്ണമായും പ്രാർത്ഥിക്കാമോ അത്രയും തീഷ്ണതയോടെ യേശുവിന്റെ നാമം വിളിക്കുക.
With a great expectation and with a great trust, let's call upon the name of Jesus. സാധിക്കുന്ന എല്ലാവരും രണ്ട് കരങ്ങളും നന്നായി ഉയർത്തിപ്പിടിക്കുക. With both hands as high as possible lifted up in the air. ദിവ്യകാരുണ്യ യേശുവിലേക്ക് ഇപ്പോൾ നോക്കി കൈകൾ ഉയർത്തി എത്ര ഉറക്കെ വിളിക്കാം അത്ര ഉറക്കെ യേശുവേ യേശുവേ എന്ന് വിളിക്കുന്നു. With eyes fixed upon the host, a eucharistic reign of Jesus, with a loud voice call his mighty name. യേശുവേ യേശുവേ Jesus, name above all. Jesus, name above all. Jesus. Come into my spirit, into my heart, into my dark, into my bondage, into my dream. My Lord Jesus, bless me. Jesus.